الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه على كل حال. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم. أوصل اللهم ثواب قراءتنا وبركة دعائنا منا إلى حضرة حبيبنا وسيدنا ومصطفانا محمد صلى الله عليه وسلم وإلى حضرات ساداتنا أبي بكر وعمر وعثمان وعلي رضي الله عنهم وإلى حضرات سيداتنا خديجة الكبرى وعائشة الطهرى وفاطمة الزهراء وحسن الرضا وحسين الشهيد بكربلاء إلى حضرة أصحاب رسول الله صلى الله عليه وسلم كلهم أجمعين وإلى حضرات أهل الخير من أمة سيدنا محمد صلى الله عليه وسلم وإلى حضرات الذين ماتوا منا من آبائنا وأمهاتنا وأجدادنا وجداتنا وجميع أقربائنا وأصدقائنا وأحبتنا كلهم يا رب العالمين وإلى حضرات المسلمين المدفونين في مقبرتنا هذه يا رب العالمين. اللهم اغفر لهم وارحمهم اللهم اغفر لهم وارحمهم. اللهم اجعل قبورنا وقبرهم روضة من رياض الجنة ولا تجعل قبورنا وقبرهم حفرة من حفر النيران. اللهم اجمع بيننا وبينهم في دار الأمان مع الذين أنعمت عليهم من النبيين الصديقين الشهداء والصالحين. اللهم ببركة سيدنا محمد صلى الله عليه وسلم وببركة هذا المجلس اللهم بارك لنا في كل أمورنا خصوصا في أمرنا هذا في مجلسنا هذا يا رب العالمين. اللهم اشفي أمراضنا وأمراض مرضانا يا شافي الأمراض. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما. لا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. اللهم توفنا مسلمين وألحقنا بالصالحين آمين برحمتك يا أرحم الراحمين. سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب. വേദിയിൽ ഖിറാഅത്ത് നാജിൽ പി വി.
അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർറഹ്മാൻ علم القرآن خلق الإنسان علمه البيان الشمس والقمر بحسبان والنجم والشجر يسجدان والسماء رفعها ووضع الميزان ألا تطغوا في الميزان وأقيموا الوزن بالقسط ولا تخسروا الميزان والأرض وضعها للأنام فيها فاكهة والنخل ذات الأكمام والحب ذو العصف والريحان فبأي آلاء ربكما تكذبان خلق الإنسان من صلصال كالفخار وخلق الجان من مارج من സ്വാഗതഗാനം റമീൻ ആൻഡ് ഷിബിൽ. അമ്പിളി ചേലുള്ള അമ്പിയ രാജാ റസൂലിന്റെ ജന്മദിനം ഇന്ന് ആനന്ദ പൊൻസുദിനം ആലങ്ങൾ വാഴ്ത്തിയ ആദരർത്വാഹ റസൂലിന്റെ ജന്മദിനം ഇന്ന് ആഹ്ലാദത്തിൻ സുദിനം. പാടട്ടെ പറയട്ടെ മീലാദ് നാളിൽ സ്വാഗതമോലിടട്ടെ ഞങ്ങൾ മർഹബ പാടിടട്ടെ. പ്രാരംഭ പ്രാർത്ഥന നടത്തിയ ബഹുമാന്യ ഉസ്താദിൽ നേർന്നിടട്ടെ ഞങ്ങൾ സ്വാഗതം നേർന്നിടട്ടെ. അലങ്കാര വേദിയിൽ സ്വാഗത ഭാഷണം ചെയ്യുന്ന സെക്രട്ടറിയിൽ ഞങ്ങൾ സ്വാഗതമോദിടട്ടെ. പാടട്ടെ പറയട്ടെ മീലാദ് നാളിൽ സ്വാഗതമോദിടട്ടെ ഞങ്ങൾ മർഹബ പാടിടട്ടെ. ആഘോഷവേദിയിൽ അധ്യക്ഷരായുള്ള ബഹുമാന്യ പ്രസിഡന്റിലും ഞങ്ങൾ സ്വാഗതം മോദിടട്ടെ. മഹനീയ വേദിയിൽ ഉദ്ഘാടനം ചെയ്യും അഭിമന്യ ഉസ്താദിലും ഞങ്ങൾ സ്വാഗതം മോദിടട്ടെ. പാടട്ടെ പറയട്ടെ മീലാദ് നാളിൽ സ്വാഗതം മോദിടട്ടെ ഞങ്ങൾ മർഹബ പാടിടട്ടെ. അറിവിൻ്റെ
പൊൻതാരം അലിവിൻ്റെ കേദാരം അഭിവന്യ സദുറുസ്താദിൽ ഞങ്ങൾ സ്വാഗതമോദിടട്ടെ. അറിവേകും അതബേകും അഭിമാന ഗുരുനാഥർമാർക്കെല്ലാം നേർനീടട്ടെ. ഞങ്ങൾ സ്വാഗതം നേർനീടട്ടെ. പാടട്ടെ പറയട്ടെ മീലാദ് നാളിൽ സ്വാഗതമോദിടട്ടെ. ഞങ്ങൾ മർഹബ പാടിടട്ടെ. സദസ്സിനെ സമ്പൂർണമാക്കിയ രക്ഷിതാക്കൾക്കെല്ലാം നേർനീടട്ടെ. ഞങ്ങൾ സ്വാഗതമോദിടട്ടെ. മഹല്ലിൽ കമ്മത്തി ഭാരവാഹികൾ സ്വാഗതമോദിടട്ടെ. ഞങ്ങൾ മർഹബ പാടിടട്ടെ. ഈ നല്ല സുദിനത്തിൽ ഇവിടെ മീലെത്തിയ എല്ലാവർക്കും ഓദിടട്ടെ. ഞങ്ങൾ സ്വാഗതമോദിടട്ടെ. പാടട്ടെ പറയട്ടെ മീലാദ് നാളിൽ സ്വാഗതം നേർന്നിടട്ടെ. ഞങ്ങൾ മർഹബ പാടിടട്ടെ. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി ആലങ്കോട് മഹല്ല് ജുമാ മസ്ജിദ് കമ്മിറ്റി ഒപ്പം തന്നെ സ്വാഗത സംഘം അണിയിച്ചൊരുക്കിയ നബിദിന പ്രോഗ്രാമിലാണ് നാം എല്ലാവരും എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ടൈമിലായിട്ട് നമുക്ക് നബിദിന പ്രോഗ്രാം നടത്താൻ സാധിക്കാതെ വന്നിട്ടുണ്ട്. നബിദിനം എന്നുള്ളതല്ല, ഒരു പൊതുപരിപാടി പോലും നമുക്ക് നമ്മുടെ രാജ്യത്ത് നടത്താൻ സാധിക്കാതെ വന്നു. കൊറോണ എന്ന മഹാമാരി അത്തരം കാര്യങ്ങളെ നമുക്ക് കീഴ്പ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്, കീഴടക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് അൽഹംദുലില്ലാ നമുക്ക് അതിനൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ മഹല്ലത്തിൽ കഴിഞ്ഞ ഒരു മാസത്തോളമായി അതിവിപുലമായിട്ടുള്ള മീലാദ് മീറ്റിങ്ങുകളും പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിച്ചു. അതിൻ്റെ മുന്നോടിയായി നടക്കുന്ന പരിപാടികളും വളരെയധികം ഇതേ വരെ വളരെയധികം വിജയകരമായിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഇനിയും ഇതിൻ്റെ സമാപനം നല്ല രീതിയിൽ കുറിക്കുവാൻ നമുക്ക് റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെ നമ്മുടെ മഹല്ലത്തിലുള്ള ചെറുപ്പക്കാരും മദ്രസ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും രക്ഷിതാക്കളും മറ്റ് എല്ലാവരും വളരെ സജീവമായി ഓരോ പരിപാടികളിലും അതിൻ്റെ ആദ്യ അവസാനം വരെ ഇതേവരെ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം നമുക്ക് ചുക്കാൻ പിടിക്കാൻ നമ്മുടെ കൂടെ അദ്ദേഹത്തിൻ്റെ പ്രായം അവഗണിക്കാതെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അസുഖങ്ങൾ വകവെക്കാതെ നമ്മോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഏത് സമയത്തും നമ്മുടെ മുമ്പന്തിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ മഹല്ലിൻ്റെ പ്രസിഡൻ്റായ കെ വി കുഞ്ഞുമാൻ ഹാജി അവർകൾ, അതുപോലെ തന്നെ നമ്മുടെ അതിൻ്റെ ഒപ്പം നിൽക്കുന്ന മഹല്ല് ജനറൽ സെക്രട്ടറി വി കെ സിദ്ദീഖ് സാഹിബ്, അതുപോലെ നമ്മുടെ മഹല്ലത്തിലെ യുവാക്കളെയും മറ്റും കൂട്ട് പിടിച്ചുകൊണ്ട് ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്ന ആലങ്കോട് മഹല്ല് സുന്നി യൂത്ത് സെൻറ്റർ എന്ന സംഘടന, അതുപോലെ തന്നെ മഹല്ലത്തിലുള്ള നിരവധി സംഘടനകൾ, മദ്രസ അധ്യാപകർ, രക്ഷിതാക്കൾ, കുട്ടികൾ, എല്ലാവരും അഹോരാത്രം ഇതിനു വേണ്ടി പണിയെടുത്ത ആളുകളാണ്. തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് കണ്ടത്. ഇന്ന് നമ്മൾ ഭക്ഷണ വിതരണവും അതുപോലെ തന്നെ റാലിയും സുബഹിക്ക് മുമ്പ് നടന്ന മൗലിദുകളും അങ്ങനെ എല്ലാ പ്രോഗ്രാമുകളും അൽഹംദുലില്ലാ വളരെയധികം വിജയകരമായിട്ട് തന്നെ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മഹല്ലത്തിലുള്ള ഒട്ടനവധി ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് പ്രസ്തുത പരിപാടി നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ തുടങ്ങി നേരത്തെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ 7 മണിക്ക് തന്നെ തുടങ്ങിയിട്ടുണ്ട് പരിപാടി. ഇൻഷാല്ലാ മറ്റുള്ള പ്രസംഗങ്ങളൊന്നും അധികം നീണ്ടുപോവാതെ നമ്മളെ കുട്ടികളുടെ കലാപരിപാടികൾ വീക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ള കർത്തവ്യമാണ് എന്നിൽ അർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മോടൊപ്പം നമ്മുടെ മദ്രസയിൽ
പത്ത് 30 വർഷത്തിലധികമായി നമ്മളോട് ഒപ്പം സേവനം ചെയ്തുകൊണ്ട് നമ്മുടെ കുട്ടികളെയും 2-3 തലമുറകളെ പഠിപ്പിച്ച് വാർത്തെടുത്ത നമ്മുടെ അബ്ദുറസാഖ് ഉസ്താദ്, അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പം ഇല്ല. നമുക്കറിയാം അദ്ദേഹം അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് യാത്രയായി. അദ്ദേഹത്തിൻ്റെ കബറിടം സന്തോഷത്തിലാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ദുആ ചെയ്യുകയാണ്. കാരണം ഇവിടെ നബിദിന പ്രോഗ്രാമുകളിലെല്ലാം അദ്ദേഹം നിറഞ്ഞു നിന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ നമ്മൾ വീക്ഷിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ കുട്ടികളുടെ കലാപരിപാടികൾ നമ്മൾ കണ്ടിരുന്നു, കേട്ടിരുന്നു. ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ നമ്മെ വിട്ടു പോയി അദ്ദേഹം. അതുപോലെ തന്നെ നമ്മുടെ മഹല്ലത്തിലുള്ള പല ആളുകളും, ഈ അടുത്ത് മരണപ്പെട്ട നമ്മുടെ സലാമുക്ക, അതുപോലെ തന്നെ അബുക്ക, ഈ നമ്മുടെ മാമൻ, ഇങ്ങനെ പല ആളുകളും, അതുപോലെ തന്നെ അകാലത്തിൽ പൊലിഞ്ഞുപോയ നമ്മുടെ ഷഫീഖ് അൻസാദ്, ഇങ്ങനെയുള്ള പല ആളുകളും നമ്മെ വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം നമുക്കൊരു ഓർമ്മപ്പെടുത്തലുകളാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും പല സ്ഥലങ്ങളിൽ നിന്നും നമ്മോട്, അല്ലെങ്കിൽ നമ്മളെ ഈ പരിപാടിയുമായിട്ട്, അല്ലെങ്കിൽ നബിദിന പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ അത് പുറന്തള്ളി നിൽക്കുമ്പോൾ തന്നെ ചേർത്ത് നിർത്താൻ ഒട്ടനവധി ആളുകളും ഒരുപാട് പിന്നെ സംഘടനകളും നമ്മൾ മുന്നോട്ട് വരികയാണ്. ഈ അവസരത്തിൽ നബിദിനം നടത്തുന്നത് ശിർക്കാണെന്ന് പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇവിടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നിറഞ്ഞ സദസ്സിൻ്റെ മുമ്പിലാണ് നാം എല്ലാവരും നിൽക്കുന്നത്. ഇത് ലോകാവസാനം വരെ നിലനിൽക്കട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ പരിപാടി ഇവിടെ ദുആ ചെയ്തത് നമ്മുടെ മഹല്ല് ഖത്തീബ് അബ്ദുറഹീം സഅദി, അദ്ദേഹമാണ്. അദ്ദേഹത്തെ ഞാൻ നിവേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷത അലങ്കരിക്കുന്നത് ബഹുമാനപ്പെട്ട മഹല്ല് പ്രസിഡന്റ് കെ വി കുഞ്ഞുമോൻ ഹാജി അവർകളാണ്. അതുപോലെ തന്നെ ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്ത് നമ്മളോട് സംസാരിക്കുന്നത് നമ്മുടെ ഖത്തീബ് ഉസ്താദ്, അദ്ദേഹമാണ്. അതുപോലെ ഇവിടെ ഖിറാഅത്ത് അവതരിപ്പിച്ച കുട്ടി നാജിൽ, അതുപോലെ ഈ ഇവിടെ ഈ പരിപാടിയിൽ ഇതിൻ്റെ ഇടയിൽ വെച്ച് നമ്മൾ സർട്ടിഫിക്കറ്റ് വിതരണം, കഴിഞ്ഞ പൊതുപരീക്ഷയിൽ വിജയി നേടിയ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നടത്തുന്നത് മഹല്ല് കമ്മിറ്റി ജനറൽ സെക്രട്ടറി വി കെ സിദ്ദീഖ് സാഹിബാണ്. അതുപോലെ ഇവിടെ വിവിധ കലാപരിപാടികൾ ഇവിടെ അരങ്ങേറാനിരിക്കുകയാണ്. വ്യത്യസ്തമായുള്ള കലാപരിപാടികളിൽ ആ സമ്മാനദാനം നിർവഹിക്കപ്പെടുന്നത് ഒട്ടനവധി ആളുകൾ, കമ്മിറ്റിയിൽപ്പെട്ട കെ വി കുഞ്ഞുമോൻ ഹാജി തന്നെ, പിന്നെ അതുപോലെ എ വി എം വി ഏനു ഉസ്താദ്, സി റഷീദ് ചോലയിൽ പി സൈനുദ്ദീൻ മുൻ മഹല്ല് ജനറൽ സെക്രട്ടറിയാണ്, പി ഷഫീഖ് കമ്മിറ്റി അംഗം, വി കെ സിദ്ദീഖ് മഹല്ല് ജനറൽ സെക്രട്ടറി, സി വി അഷ്റഫ് മഹല്ല് വൈസ് പ്രസിഡന്റ്. നമ്മളോട് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് അഫ്സലുർ ഷാദി ഉസ്താദ്, നമ്മുടെ മദ്രസ സദർ ഉസ്താദാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ നമ്മുടെ മഹല്ലിൻ്റെ മുൻകാലങ്ങളിൽ നമ്മളെ നയിച്ചിരുന്ന, നമ്മുടെ മഹല്ല് കമ്മിറ്റിയെ നയിച്ചിരുന്ന മുൻ മഹല്ല് പ്രസിഡന്റ് പി വി മുഹമ്മദ് ഹാജി അവർകൾ ക്ഷീണിതനാണ്. അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ഭാര്യയും ചികിത്സയിലുമാണ്. നമ്മളെല്ലാവരും ദുആ ചെയ്യണം. അതുപോലെ തന്നെ അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പരിപാടിയുടെ സമാപനത്തിൽ നന്ദി പ്രകാശിപ്പിക്കുന്നത് പി മുഹമ്മദ് അലി സാഹിബാണ്, മഹല്ല് കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ അവസരത്തിൽ രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടും മറ്റുമൊരു കാര്യം ഉണർത്താൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ മദ്രസയിലെ ഈ റബീ ലെവലിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു ലഹരി വിരുദ്ധ ക്ലാസ് സംഘടിപ്പിച്ചിരുന്നു. നമ്മൾ ആളുകൾ കുറവായിരുന്നെങ്കിൽ പോലും ക്ലാസ് നല്ല ക്ലാസ്സായിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ അത് കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് മഹല്ല് കമ്മിറ്റി. അതിനുള്ള ചെലവുകളൊക്കെ വഹിച്ചിട്ട് മഹല്ല് കമ്മിറ്റി അത്രയും ഒരു ക്ലാസ്സുകളൊക്കെ നമ്മുടെ മഹല്ലത്തിൽ സംഘടിപ്പിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ മഹല്ലത്തിലുള്ള കുട്ടികൾ വഴിതെറ്റാതിരിക്കാൻ വേണ്ടിയാണ്. ഇന്ന് നമുക്കറിയാം പത്രത്താളുകളും അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ എടുത്തു നോക്കിയാൽ നമുക്കറിയാം ഇന്ന് ലഹരി വിരുദ്ധ അല്ലെങ്കിൽ ലഹരിയുമായി ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുന്ന പല വാർത്തകളാണ്. കോടിക്കണക്കിന് രൂപയുടെ ലഹരി പിടിക്കപ്പെട്ടു, അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ ദൈനംദിനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ സങ്കടകരമായിട്ടുള്ളൊരു വാർത്ത, അതിൽ ഏറിയ പങ്കും മുസ്ലിം നാമധാരികളാണെന്നുള്ളതാണ്. നമ്മുടെ മദ്രസ ജീവിതം, ആ 1-ാം ക്ലാസ് മുതൽ 5-ാം ക്ലാസ് വരെ എടുക്കുന്ന പാഠപുസ്തകത്തിൽ കൃത്യമായിട്ട് അത് ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ പോലും ഇത്തരം ഒരു തെറ്റുകളിലേക്ക് നമ്മുടെ കുട്ടികളോ മറ്റോ ഇറങ്ങിപ്പുറപ്പെടില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. മദ്രസ പഠനം കുട്ടികളെ അത് തീർച്ചയായിട്ടും നമ്മൾ
അതതിൻ്റെ ഇന്ന് ഇവിടെ മദ്രസ നമ്മളിവിടെ സെക്കൻഡറി മദ്രസയാണ് നമ്മുടെ. തീർച്ചയായിട്ടും അതിലുള്ള കുട്ടികളൊക്കെ നമ്മൾ പങ്കെടുപ്പിക്കേണ്ടതുണ്ട്. മദ്രസയിൽ നമ്മൾ അവർക്ക് മതവിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം ആ ഒരു വിഷയം. ഈ ലഹരി വിരുദ്ധ ക്ലാസ്സുകൾ പലയിടങ്ങളിൽ നടക്കുന്നുണ്ട്. ഒരു പ്രഹസനമാവാത്ത രീതിയിൽ തീർച്ചയായിട്ടും അത് രക്ഷിതാക്കൾ അത് ഉൾക്കൊള്ളണമെന്നും എൻ്റെ കുട്ടി അല്ലെങ്കിൽ എൻ്റെ മോള് എൻ്റെ മോന് ആ ഒരു വിഭാഗത്തിലേക്ക് പോവില്ല എന്ന് ഉറച്ച് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാനടക്കമെന്നുള്ള രക്ഷിതാവ് വീട്ടിലിരുന്നാൽ ഇന്നത്തെ സ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം നമ്മളെക്കാളും വളരെ കെട്ടുറപ്പുള്ളതായിട്ട് കുടുംബത്തിൽ പോലും അത്തരം കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ് വിദ്യാർത്ഥികളുടെ ഇടയിൽ നിന്ന്. ഈ അടുത്ത് നമ്മുടെ പ്രദേശത്തുള്ള ഒരു സ്കൂളിൽ 8-ാം ക്ലാസ്സിലെ കുട്ടികളെ 30 പേരെയാണ് TC കൊടുത്ത് വിട്ടിട്ടുള്ളത് ആ സ്കൂളിൽ നിന്ന്. എന്താണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ലഹരി ഉപയോഗിക്കുന്ന അതിൽ ഭൂരിഭാഗം ആളുകളും പെൺകുട്ടികളാണെന്നുള്ളതാണ്. എവിടെ എത്തി നമ്മുടെ ലോകം എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അതിന് മഹല്ല് കമ്മിറ്റി അതിന് സംവിധാനം ഒരുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ജാതി മത ഭേദമന്യേ വർണ്ണവർഗ ഭേദമന്യേ എല്ലാവരും ആ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്ന് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും നിർബന്ധമായിട്ടും ആ ക്ലാസ്സിൽ പങ്കെടുക്കണം. അതിന് ഡേറ്റുകൾ കൃത്യമായിട്ട് മദ്രസകളിൽ നിന്നും അതുപോലെ തന്നെ പള്ളികളിൽ നിന്നും നോട്ടീസ് മുഖേനൊക്കെ നിങ്ങൾ അറിയിക്കും ഇൻഷാല്ലാ. ആമുഖമായിട്ട് ആ വിഷയം ഇവിടെ ഉണർത്തി എന്ന് മാത്രമേ ഉള്ളൂ. പ്രിയമുള്ളവർ, ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവരെയും ഞാൻ ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷത അലങ്കരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മഹല്ല് പ്രസിഡന്റ് KV കുഞ്ഞുമോൻ ഹാജി അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മഹല്ല് ഖത്തീബ് അബ്ദുറഹീം സഅദി ഉസ്താദ് അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅല ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള മഹൽ വ്യക്തിത്വങ്ങൾ, മഹല്ല് പ്രസിഡന്റ് KV കുഞ്ഞുമോൻ ഹാജി, മഹല്ല് സെക്രട്ടറി VK സിദ്ദി സാഹിബ്, അതേപോലെ PV മുഹമ്മദ് ഹാജി, മറ്റു സദർ ഉസ്താദ് തുടങ്ങിയിട്ടുള്ള മാന്യ വ്യക്തികളെ, സദസ്സിലുള്ള സഹോദരങ്ങളെ, സഹോദരിമാർ, വാക്കുകൾ എത്ര കണ്ട് ചുരുക്കാൻ പറ്റുമോ അത്രയും ചുരുക്കി ഏതാനും വാക്കുകളിൽ ഈ യോഗത്തിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ പരിശുദ്ധമായ ജന്മദിനം, അതുകൊണ്ട് അനുഗ്രഹീതമായിട്ടുള്ള റബീഉൽ അവ്വൽ മാസം, ആ ജന്മസുദിനം റബീഉൽ അവ്വൽ 12-ന് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയുവാൻ തുടങ്ങി വെച്ച് അവസാനിപ്പിക്കുവാൻ പറ്റുന്ന ഒരു ചുറ്റുപാട് ഇവിടെയില്ല. ലോകം മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഘോഷിക്കപ്പെടുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വങ്ങൾ പ്രകീർത്തിക്കപ്പെടും. ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് കഴിഞ്ഞുപോയ ഏതെങ്കിലും ഒരു നേതാവിനെ ബഹുമാനിക്കുന്നത്, ആദരിക്കുന്നത്, ആഘോഷിക്കപ്പെടുന്നത് നാം എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കവച്ചു വെക്കാൻ ഒരു നേതാവും അതിൻ്റെ പകുതിയോളമോ അല്ലെങ്കിൽ അതിൻ്റെ കാൽഭാഗമോ എത്താൻ പോലും ഒരാളെ പോലും കാണാൻ സാധിക്കുന്നില്ല. സോഷ്യൽ മീഡിയയുടെ കാലമാണ്. നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് ഹഫലത്തു മീലാദുന്നബി
സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നങ്ങ് അടിച്ചു കൊടുത്താൽ അമേരിക്കയിലെ മീലാദ് ആഘോഷം വരും, ജപ്പാനിലേത് വരും, അതേപോലെ വിവിധ ലോകം മിസ്രിലേത് വരും, യമനിൽ നിന്നുള്ളത് കിട്ടും, എല്ലാം കാണാൻ സാധിക്കും. എത്രയെത്ര ജനലക്ഷങ്ങളാണ് ആ മീലാദ് ആഘോഷങ്ങളിൽ സംബന്ധിക്കുന്നത്! ഇതൊക്കെ ഇല്ല, ശരിയല്ല എന്നൊക്കെ പറയുന്ന ആളുകൾ കണ്ണടച്ച് ഇരുട്ടാക്ക എന്നൊക്കെ പറയും. കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരാൾക്കും സാധ്യമല്ല. നിങ്ങൾ കണ്ണടച്ചോളൂ, ഒരു പ്രശ്നവുമില്ല, കണ്ണടക്കാം, യാതൊരു പ്രശ്നവുമില്ല, മാറി നിൽക്കാം, ഒറ്റപ്പെട്ട് നിൽക്കാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്കതിൽ സന്തോഷം. എന്തായിരുന്നാലും ഈ സന്ദർഭത്തിൽ നിങ്ങളോടും എന്നോടും പറയാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉയർത്തിപ്പിടിച്ച ആദർശം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉയർത്തിപ്പിടിച്ച ആദർശം, അത് നമ്മൾ ജീവിതത്തിൽ പകർത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉയർത്തിപ്പിടിച്ച ആദർശം എന്താണ്? ഉള്ളും പുറവും സത്യസന്ധമായിരിക്കും. ഉള്ളും പുറവും സത്യസന്ധമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചരിത്രം അടയാളപ്പെടുത്തുന്നത് അൽ അമീൻ. എല്ലാ തിന്മകളും നിറഞ്ഞാടിയിരുന്ന അറേബ്യയിലെ പ്രമാണിമാർ, ആ നാട്ടുകാർ ആണും പെണ്ണും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചിരുന്നത് അൽ അമീൻ, സത്യസന്ധ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉള്ളും പുറവും സത്യസന്ധമാണ്. ജീവിതത്തിന്റെ ഉള്ളും പുറവും സത്യസന്ധമായിരിക്കുമെന്നുള്ളൊരു പ്രതിജ്ഞ, അതാണ് നാം ചെയ്യേണ്ടത്. ജീവിതത്തിൽ എല്ലാ മേഖലയിലും, എല്ലാ സ്ഥലങ്ങളിലും, എല്ലാ രഹസ്യമായ ജീവിതത്തിലും, പരസ്യമായ ജീവിതത്തിലുമെല്ലാം സത്യസന്ധത പുലർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അൽ അമീൻ, മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായിയാവാൻ നാം പഠിക്കണം. അത് നാം ജീവിതത്തിൽ പകർത്തണം. അതാണ് നമുക്ക് പറയാൻ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്ക് മാത്രം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെക്കുകയാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണല്ലോ പറയാൻ ഏറ്റവും അർഹതപ്പെട്ടയാൾ. ഇസ്ലാമിൽ ഏറ്റവും വ്യക്തമായി പറയാൻ അധികാരമുള്ള ആൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒന്നാമത്തെ കൂട്ടുകാരൻ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞെന്നറിയോ? അസ്സലാത്തു അലാ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഹഖു മിനൽ ഖതായ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നാം സ്വലാത്ത് ചൊല്ലുന്നത് വലിയ അമലാണ്. അംഹഖു മിനൽ ഖതായ, പാപങ്ങളെ അത് തുടച്ചു മായ്ച്ചു കളയും. കൽമായി ലിന്നാർ, കൽമായി ലിന്നാർ, വെള്ളം തീനെ എപ്രകാരം അണച്ചു കളയുമോ അതേപോലെ പാപങ്ങൾ മായ്ച്ചു കളയാൻ, പാപത്തിനെ ഇല്ലായ്മ ചെയ്യാൻ, പാപത്തിനെ കെടുത്തി കളയാൻ ഏറ്റവും വലിയ സൽക്കർമ്മമാണ് അസ്സലാത്തു അലൻ നബീ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്ത്. വഹുബ്ബുർ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബ്ബത്ത് വെക്കൽ, സ്നേഹിക്കൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള പ്രണയം. വമഹബ്ബത്തു റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുബ്ബുൻ നബീ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആ മഹബ്ബത്ത്, ഹുബ്ബുർ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആ മഹബ്ബത്ത് അഫ്ളലു മിൻ മുഹജിൽ അംഫുസി, സ്വന്തം ശരീരങ്ങളെ ആത്മാവിനെ ബലിയർപ്പിക്കുന്നതിനേക്കാളും ജീവൻ ത്യജിക്കുന്നതിനേക്കാളും ഏറ്റവും അത്യുത്തമമായിട്ടുള്ള സൽക്കർമ്മമാണ് ഹുബ്ബുൻ നബീ സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ലവണ്ണം മനസ്സിലാക്കണം, തൻ്റെ ശരീരം, തൻ്റെ ജീവൻ അത് സമർപ്പിക്കുന്നതിനേക്കാൾ, അത് നൽകുന്നതിനേക്കാൾ വലിയ ദാനം, വലിയ സൽക്കർമ്മം ഹുബ്ബുർ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം
ആരാണ് പറയുന്നത്? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുവാൻ വേണ്ടി പറയുന്നു. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ അമലുകൾ ജീവിതത്തിൽ വളരെയധികം പാലിച്ചിരുന്ന മഹാനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണം. അതാണ് എനിക്ക് പറയാൻ. പിന്നെ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നമുക്ക് ഇൻഷാ അല്ലാ സാധാരണ നബിദിന പരിപാടി കഴിഞ്ഞാൽ കുട്ടികളും ഉമ്മാരൊക്കെ അങ്ങനെ കഴിഞ്ഞ് എഴുന്നേറ്റ് പോകും, ആരുണ്ടാവില്ല. അവസാനം നമ്മളെ താഹിർ ഇസ്മായിൽ സാഹിബ് മാത്രം ഉണ്ടാവും. അങ്ങനത്തെ രീതിയാണ് പഴയ കാലത്തുണ്ടാവും. അങ്ങനെയല്ല, ലക്ഷക്കണക്കായ രൂപ ഇതിനു വേണ്ടി ചെലവഴിച്ച ആളുകൾ, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അവസാനം ദുആയോടുകൂടിയാണ്, രാത്രി നല്ല സമയത്ത് ദുആ ചെയ്യണം. നമുക്ക് ലക്ഷക്കണക്കായ സ്വലാത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ നാടിൻ്റെ വിവിധ ഭാഗങ്ങൾ, നമ്മുടെ മഹല്ലത്തിൽ നിന്നും പുറം മഹല്ലുകളിൽ നിന്നൊക്കെ ധാരാളം ചൊല്ലിയിട്ടുണ്ട്, നമ്മുടെ സ്വലാത്ത് ക്യാമ്പയിൻ്റെ ഭാഗമായി. ഇൻഷാ അല്ലാഹ് ഒരു 10-11 നാരിയത്ത് സ്വലാത്ത് ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. ആ കാര്യം അതാണ് ഏറ്റവും വിലപ്പെട്ട സംഗതി എന്ന് മനസ്സിലാക്കി ആ ദുആയെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ഇരിക്കണം. പിന്നെ ഈ മഹല്ല നിവാസികളോട് എനിക്കൊന്നും പറയാനുള്ള, ഇവിടെ നമ്മുടെ സ്വാഗത ഭാഷകൻ നമ്മുടെ സെക്രട്ടറി പറഞ്ഞു, ഒത്തൊരുമ അതായിരുന്നു ഇതിൻ്റെ വിജയവും. ഒത്തൊരുമ അതായിരുന്നു ഇതിൻ്റെ വിജയം. നിങ്ങളോട് ഞാൻ പറയും, ഞാൻ ഈ നാട്ടിൻ്റെ ഒരു കാര്യമായ ഒരാളാണ് നിങ്ങളെ കൂട്ടിയിട്ടല്ല. നമ്മൾ ഒരു അതിഥിയാണ്, നമ്മളൊരു അതിഥിയാണ്. സാധിക്കുന്ന മാതിരി അള്ളാഹുവിൻ്റെ തൗഫീഖ് പ്രകാരം എന്തെങ്കിലും ചെയ്യുക എന്നതിലപ്പുറം മറ്റൊന്നും നമ്മുടെ മുമ്പിലില്ല. ഈ നിങ്ങൾ ഇതിൽ ഈ റബീഉൽ അവ്വലിൽ കാണിച്ച ഈ സൗഹൃദം നിങ്ങൾ കാത്തു സൂക്ഷിക്കും. ഇവിടുത്തെ യുവജനങ്ങളോടും ഇവിടുത്തെ കാരണന്മാരോടും സഹോദരിമാരോടും വളർന്നു വരുന്ന തലമുറയോടും പറയാനുള്ളത്, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആ കുടക്കീഴിൽ നിന്നുകൊണ്ട് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. അത് നിങ്ങളോട് ഈ വേദിയിൽ പറയാൻ അത് പറയേണ്ടവനാണ് ഞാനെന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്നത്, ഈ സമയം ഞാൻ ഉപയോഗിക്കുന്നു. ഒത്തൊരുമയോടുകൂടി ഏത് സമയത്തും അതിന് കോട്ടം വരുത്താതെ ഒത്തൊരുമിച്ച് നിന്നാൽ ഈ മഹല്ല് നാൾക്ക് നാൾ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്കെത്തും. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഇവിടെ ഉണ്ടാകും. അത് കാത്തു സൂക്ഷിക്കണം. കണ്ണിലെ കൺമണിയെപ്പോലെ, കൃഷ്ണമണിയെപ്പോലെ കാത്തു സൂക്ഷിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. യദുല്ലാഹി അലൽ ജമാ, യദുല്ലാഹി അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകുന്നത് അലൽ ജമാ, എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന സ്ഥലത്താണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം, അള്ളാഹുവിൻ്റെ സഹായം കിട്ടുന്നത്. അങ്ങനെ എന്നും ഇവിടെ കിട്ടുമാറാവട്ടെ. ആ നിലയിൽ തുടരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇതിന് പ്രവർത്തിച്ച എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് അവസാനം നമുക്ക് ദുആയുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പവിത്രമായ വചനം ഉരുവിട്ടുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും കുട്ടികൾ അവരുടെ പരിപാടി തുടങ്ങാനിരിക്കുകയാണ്, ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തേണ്ടതുണ്ട്. ഉസ്താദ്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മഹല്ല് പ്രസിഡന്റ് കുഞ്ഞുമോൻ ഹാജി, മഹല്ല് സെക്രട്ടറി വി കെ സിദ്ദീഖ് സാഹിബ്, ട്രഷറർ അബൂബക്കർ ഹാജി, മറ്റു മഹല്ലിൻ്റെ കരുത്തുറ്റ നേതൃത്വം, വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന ഉലമ ഉമറ, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, മഹല്ല നിവാസികൾ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
മദഹുകൾ പാടി പറയുന്ന അനുഗ്രഹീതമായ സദസ്സിലാണ് നമ്മളൊരുങ്ങി ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പ്രത്യേകിച്ച് റസൂലുള്ളാഹി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാത്സല്യമുള്ള മക്കളാണ് ഇന്നത്തെ മദഹീങ്ങൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ മഹത്വം ഏറെയാണ്. നമ്മുടെ കുട്ടികൾ ഒരു മാസത്തോളം അവരുടെ കുറഞ്ഞ സമയങ്ങൾ പരിമിതികൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് അതിനുള്ളിൽ നിന്നുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. അത് നമുക്കും പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. സത്യത്തിൽ ഈ വർഷത്തെ റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞത് പ്രോഗ്രാം എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കായിരുന്നു. കാരണം കയ്യിൽ ദഫ് പിടിക്കാൻ പോലും കഴിവില്ലാത്ത അറിയാത്ത കുട്ടികളാണ് നമ്മുടെ മുന്നിൽ. ഇന്ന് ഈ പ്രോഗ്രാമിൽ ദഫിനും സ്കൗട്ടിനും ഫ്ലവർ ഷോക്കും ഒക്കെ തയ്യാറായിട്ടുള്ളത്. താല്പര്യമുള്ള കുട്ടികളുടെ പേര് ചോദിച്ചപ്പോൾ 80 കുട്ടികളാണ് തയ്യാറായിട്ട് ക്ലാസ്സുകളിൽ നിന്ന് വന്നത്. സ്വാഭാവികമായിട്ടും എല്ലാവരെയും ഉൾപ്പെടുത്താൻ കഴിയില്ല. അതിൽ നിന്ന് സെലക്ട് ചെയ്ത കുട്ടികൾ അവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ മദ്രസയുടെ കുറഞ്ഞ സമയവും സ്കൂൾ കഴിഞ്ഞിട്ട് കിട്ടുന്ന കുറഞ്ഞ സമയവുമൊക്കെ നമ്മുടെ തന്നെ മദ്രസയിലെ മുതിർന്ന കുട്ടികൾ ആണ് അവരെ അതിനു വേണ്ടി പ്രാപ്തരാക്കിയത് എന്നതൊരു സന്തോഷവും കൂടെയാണ്. അവരാണ് ആദ്യം വന്ന് നമുക്ക് ദഫ് തുടങ്ങണ്ടേ എന്ന് ചോദിക്കുന്നത്. പുറമെ നിന്ന് ഒരാളും നമ്മുടെ കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി വന്നിട്ടില്ല. നമ്മുടെ മദ്രസയിലെ മുതിർന്ന കുട്ടികൾ 8-ലെയും 9-ലെയും ഒക്കെ കുട്ടികളാണ് ചെറിയ മക്കൾക്ക് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ദഫായാലും സ്കൗട്ടായാലും ഒക്കെ ചെയ്തു കൊടുത്തത്. അതിൻ്റെ പോരായ്മകളുണ്ടാവാം എങ്കിൽ പോലും കോവിഡിന് മുൻപും ശേഷവും ഇന്ന് ലോകത്തിൻ്റെ എല്ലാ മേഖലകളിലും പറയപ്പെടുന്നത് പോലെ നമ്മുടെ മദ്രസയിലും അത്തരത്തിൽ കോവിഡിന് മുൻപുള്ള കുട്ടികളല്ല ശേഷമുള്ള റബീഉൽ അവ്വലിൽ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് മെയ് വഴക്കവും മറ്റുമൊക്കെ ആവശ്യമായിട്ടുള്ള നമ്മുടെ സ്റ്റേജ് പരിപാടികൾക്ക്. ഏതായാലും അൽഹംദുലില്ലാഹ് ഇന്ന് പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല രൂപത്തിൽ രാവിലത്തെ പരിപാടികൾ നടന്നു. ഇനിയും നടക്കാനുള്ള പരിപാടികൾ ഏറ്റവും നന്നായിട്ട് തന്നെ നടക്കും. അതിന് നമ്മുടെ രക്ഷിതാക്കളുടെയും നമ്മുടെയൊക്കെ പിന്തുണ ഈ ഒരു സദസ്സ് ഉണ്ട് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ മക്കൾക്ക് ഈ ഒരു സദസ്സിൻ്റെ പിന്തുണ കൊണ്ട് കൂടുതൽ നല്ല രൂപത്തിൽ വരും വർഷങ്ങളിൽ നന്നായി പരിപാടികളിൽ പങ്കെടുക്കുവാനും അവതരിപ്പിക്കുവാനും ഒക്കെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. റബീഉലിലേക്കുള്ള ദൂരമെന്ന് പറയുന്നത് നമുക്ക് വേണ്ടപ്പെട്ടവരായ പലരും മഹല്ലിൽ നിന്നും അല്ലാതെയും നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഈ വേദിയിൽ നമുക്കൊപ്പം ഉണ്ടാവേണ്ടിയിരുന്ന പലരും എന്നതുപോലെ കൂട്ടത്തിൽ ഏറ്റവും സ്മരണീയ പുരുഷനായിട്ട് ഓർത്തെടുത്തേണ്ട പറയേണ്ട വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട നമ്മളൊക്കെ ആദരപൂർവ്വം സദർ ഉസ്താദ് എന്ന് വിളിച്ചിരുന്ന നമ്മുടെ റസാഖ് ഉസ്താദ്. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അവരുടെ ഖബർ ജീവിതം വിശാലമാക്കട്ടെ, സ്വർഗമാക്കി കൊടുക്കട്ടെ, ആമീൻ. നമ്മുടെയൊക്കെ പ്രാർത്ഥനകളിൽ അവരെപ്പോഴും ഉണ്ടാകണം എന്നോർമ്മപ്പെടുത്തുന്നു. ഈ ഒരു വേദി ഒരുപാട് പറയാനുള്ളതല്ല എന്ന് മനസ്സിലാക്കുന്നു. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങളിൽ അടിയുറച്ച് നിന്നുകൊണ്ട് നമ്മുടെ ജീവിതം ഹബീബായ റസൂലുള്ളാഹിൻ്റെ തിരുചറ്റുകളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയട്ടെ, കഴിയണം എന്നാശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരുടെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.